ജമ്മുകശ്മീരിലെ പൂഞ്ചിൽ വീണ്ടും ഭീകരാക്രമണം. സൈനിക വാഹനങ്ങൾക്ക് നേരെ വെടിവെപ്പുണ്ടായി. പ്രദേശത്ത് ഏറ്റുമുട്ടൽ തുടരുകയാണ്. ബൽറാം നെടുങ്ങാടി ഡൽഹിയിൽ നിന്ന് ഏറ്റവും പുതിയ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ബൽറാം, വിവരങ്ങൾ എന്താണ്? ബൽറാം, റിജിത, ജമ്മു കശ്മീരിലെ പൂഞ്ചിൽ വീണ്ടും ഭീകരാക്രമണം ഉണ്ടായിരിക്കുന്നു. സൈനികരുടെ വാഹന വ്യൂഹത്തിന് നേരെയാണ് ഭീകരാക്രമണം ഉണ്ടായിരിക്കുന്നത്. സൈനിക വാഹനങ്ങൾക്ക് നേരെ ഭീകരർ വെടിവെച്ചിരിക്കുന്നു. തുടർന്ന് സൈന്യവും തിരിച്ചടിച്ചിരിക്കുന്നു എന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഈ വെടിവെപ്പിൽ സൈനികരുടെ വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചതായും ചിലർക്ക് പരിക്കേറ്റതായുമുള്ള റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ സൈന്യം ഇതുവരെയും ഔദ്യോഗികമായി ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടില്ല. പ്രദേശത്ത് ഏറ്റുമുട്ടൽ തുടരുകയാണ്. കൂടുതൽ സൈന്യത്തെ ഈ മേഖലയിലേക്ക് അയച്ചിട്ടുണ്ട്. ജമ്മു കശ്മീരിൽ മൂന്നാഴ്ചക്കിടെ ഈ മേഖലയിൽ ഉണ്ടാകുന്ന രണ്ടാമത്തെ ഏറ്റുമുട്ടലാണ് ഇത്. സൈനിക വാഹനത്തിന് നേരെ തന്നെ മൂന്നാഴ്ച മുമ്പ് ഇത്തരത്തിൽ ഭീകരാക്രമണം ഉണ്ടാവുകയും 4 സൈനികർ വീരമൃത്യു വരിക്കുകയും ചെയ്തിരുന്നു. രജോരിയിൽ 5 സൈനികർക്ക് ഈ ഭീകരാക്രമണത്തിൽ പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. 2003 ശേഷം ഈ മേഖലയിൽ ഭീകരാക്രമണത്തിന് വലിയ കുറവ് ഉണ്ടായിരുന്നു. എന്നാൽ വീണ്ടും 2021 ശേഷമാണ് ഈ രജൌരിയും പൂഞ്ചും ഉൾപ്പെടുന്ന മേഖലയിൽ, പീർ പഞ്ചാൽ മേഖലയിൽ വീണ്ടും ഭീകരർ സജീവമായത്. ഈ ഭീകരർക്കെതിരായ നീക്കം സൈന്യം ശക്തമാക്കുന്നതിനിടെയാണ് ഇത്തരത്തിൽ വീണ്ടും സൈനിക വാഹന വ്യൂഹത്തിന് നേരെ ഇത്തരത്തിൽ ഒരു ഭീകരാക്രമണം ഉണ്ടായിരിക്കുന്നത്. പ്രദേശത്ത് ഇപ്പോഴും ഏറ്റുമുട്ടൽ തുടരുകയാണ്. റിജിത്ത്, ശരി, സൈനിക വാഹനങ്ങൾക്ക് നേരെ വെടിവെപ്പുണ്ടായിരിക്കുന്നു, തിരിച്ചടിച്ചിരിക്കുന്നു. സേനാ പ്രദേശത്ത് ഇപ്പോഴും ഏറ്റുമുട്ടൽ തുടരുകയാണ്. ബൽറാം നെടുങ്ങാടി അതിന്റെ വിവരങ്ങൾ ഡൽഹിയിൽ നിന്ന് പങ്കുവയ്ക്കുകയായിരുന്നു.